മാക്സ് ലൈറ്റ്സ്, പള്ളിക്കുന്ന്, വണ്ടൂർ. മഴക്കെടുതിയിൽ വൻ സാമ്പത്തിക നഷ്ടം നേരിട്ട മമ്പാട് പഞ്ചായത്തിനെ പിടിച്ചുയർത്താൻ MLA AP അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ ഊർജിത ശ്രമം. പുതിയ പ്രാഥമികാരോഗ്യ കെട്ടിടം നിർമ്മിക്കാൻ 50 ലക്ഷം MLA അനുവദിച്ചു. 24-ന് ഒരു ദിവസം നീണ്ടുനിൽക്കുന്ന ബൃഹത് ശുചീകരണവും MLAയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിൽ നടക്കും. അതിൻ്റെ ഒരു നടപടികളിലേക്ക് നമുക്ക് പോകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒന്ന്, അടിയന്തരമായി ചെയ്യാൻ കഴിയുന്നത് കാര്യങ്ങൾ ചെയ്യുക. രണ്ടാമത്, നമുക്ക് സമയമെടുത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ സമയമെടുത്ത് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യുക. കുറച്ച് കാര്യങ്ങൾ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ആദ്യമായിട്ട് പ്രഥമ പരിഗണന വീട് പൂർണ്ണമായി തകർന്ന് മറ്റ് വീടുകളിലും വാടക വീടുകളിലും താമസിക്കുന്ന ആളുകൾക്ക് സ്വന്തമായി ചെയ്യാൻ കഴിവുള്ളവർ അങ്ങനെ ചെയ്യുക. അല്ലാത്ത ആളുകളുണ്ടെങ്കിൽ അവരെ എത്രയും പെട്ടെന്ന് കണ്ടെത്തി അവർക്ക് വേണ്ട സഹായം നൽകുക. DP സൂചിപ്പിച്ച പോലെ ഗവൺമെന്റ് ഉത്തരവ് സ്വാഭാവികമായും ഇന്നും നാളെയായിട്ട് വരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ വർഷം ഗവൺമെന്റ് ഉത്തരവ് ഉണ്ടായിരുന്നു വാടക കൊടുക്കാറുണ്ട്. പക്ഷെ നമ്മളത് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ പോലും സന്നദ്ധ സംഘടനകളും അതുപോലെ സൗജന്യമായി വരാൻ താല്പര്യമുള്ളവരുടെയും കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട് അത് തീരുമാനിക്കും. എനിക്കതിൽ ഒരു നിർദ്ദേശം, ഞാനിവിടെ പറയുന്ന ചില നിർദ്ദേശങ്ങളാണ്. അതിനകത്ത് നിങ്ങൾ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നമുക്കത് മാറ്റം വരുത്തി ചെയ്യാം. മരണക്കണക്കിൽ നിലമ്പൂരിലെ കവളപ്പാറയാണ് മുന്നിലെങ്കിൽ നാശനഷ്ടങ്ങളുടെ കാര്യത്തിൽ മമ്പാട് പഞ്ചായത്താണ് മുന്നിൽ. പഞ്ചായത്ത് കെട്ടിടം മുതൽ ഇവിടുത്തെ സൗത്ത് ഇന്ത്യൻ ബാങ്ക് വരെ വെള്ളത്തിലായിരുന്നു. കാര്യങ്ങൾ വിലയിരുത്താനായി തിങ്കളാഴ്ച MLA AP അനിൽകുമാറിന്റെ നേതൃത്വത്തിൽ മമ്പാട് പ്ലാസ ഓഡിറ്റോറിയത്തിൽ ജനപ്രതിനിധികൾ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരുടെ പ്രത്യേക യോഗം ചേർന്നു. 3240 ആളുകളാണ് 7 ക്യാമ്പുകളിലായി കഴിഞ്ഞത്. 2000-ഓളം വീടുകളിൽ വെള്ളം കയറിയപ്പോൾ 160 വീടുകൾ ഭാഗികമായും 62 വീടുകൾ പൂർണ്ണമായും തകർന്നു. 100-ലധികം ഹെക്ടർ കൃഷിയാണ് നശിച്ചത്. പുള്ളിപ്പാടം തൂക്കുപാലം തകർന്നപ്പോൾ ഓടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ 2 അപ്രോച്ച് റോഡുകൾ തകർന്നു. 490 കർഷകർക്ക് 572 ലക്ഷം രൂപയുടെ കൃഷിനാശമാണ് സംഭവിച്ചത്. പഞ്ചായത്തിന് പുതിയ വാടക കെട്ടിടം കണ്ടെത്താൻ MLA നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കുടിവെള്ളത്തിന്റെ ഗുണനിലവാരം പരിശോധിക്കാൻ വാട്ടർ അതോറിറ്റിയുടെ 1 ഡേ ക്യാമ്പും പഞ്ചായത്തിൽ നടക്കും. അതോടൊപ്പം തന്നെ ഇനി അഭിമുഖീകരിക്കാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് മാലിന്യ പ്രശ്നമാണ്. ഈ ഒരു പ്രളയത്തിന് ശേഷം അമിതമായ മാലിന്യം എല്ലാ മേഖലയിലുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന 24-ാം തീയതി ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥന്മാരും അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും ഒക്കെ നേതൃത്വത്തിൽ വളരെ വിപുലമായ ഒരു ശുചീകരണ യജ്ഞം 24-ാം തീയതി നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം KSEBയുടെ പ്രവർത്തനങ്ങൾ, അതുപോലെ ഫാം ഉൾപ്പെടെയുള്ള ഒട്ടനവധി കാര്യങ്ങൾക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം കണക്കെടുക്കുവാനും അതോടൊപ്പം തന്നെ ഗതാഗത യോഗ്യമാകേണ്ട റോഡുകൾ ഗതാഗത യോഗ്യമാക്കുവാനുള്ള അടിയന്തര നടപടികൾ, അതോടൊപ്പം കുടിവെള്ളം ഏതാണ്ട് എല്ലാ കിണറുകളും 80% കിണറുകളും ഇന്ന് വെള്ളം കയറി മലിനമായ സാഹചര്യം ഉണ്ട്. അത് ക്ലോറിനേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ കുടിവെള്ളം നല്ല രീതിയിൽ പരിശോധിക്കുവാനുള്ള പ്രത്യേക ക്യാമ്പ് സംഘടിപ്പിക്കുക. അങ്ങനെ കുറേയേറെ തീരുമാനങ്ങൾ ഇന്ന് എടുത്തിരിക്കുകയാണ്. വണ്ടൂർ ബ്ലോക്ക് പ്രസിഡന്റ് CH ആസ്യ അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ന്യൂസ്, മമ്പാട്.